നമുക്കറിയാം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC അവരുടെ വുമൻസ് ടീമിനെ അനൗൺസ് ചെയ്തത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ഓരോ താരങ്ങളുടെയും സൈനിങ് അനൗൺസ്. പിന്നീട് പതുക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വുമൻസ് ടീമിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ആകട്ടെ ട്രെയിനിങ് ചിത്രങ്ങളും മെഡിക്കൽ ചിത്രങ്ങളും പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇരിക്കുകയാണ് കേരള വുമൻസ് ലീഗ് 2022 കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ആദ്യത്തെ മത്സരം കടന്നു വരുന്നത്. എമിറേറ്റ്സ് സോക്കർ ക്ലബിനെതിരെയുള്ള മത്സരത്തിലാകട്ടെ ആദ്യ പകുതിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെൺപുലികൾ 5 ഗോളുകൾ നേടി. പിന്നീട് രണ്ടാം പകുതിയിലും 5 ഗോളുകൾ നേടി. ടോട്ടൽ 10 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വുമൻസ് ടീം നേടിയത്. സോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈയിടെ വന്നൊരു ടീമാണ്. അവരുടെ ആദ്യത്തെ മത്സരത്തിന്റെ സ്കോറാണ് 10-0 എന്നുള്ളത്. സോ എന്തായാലും ഇനിയും വുമൻസ് ടീമിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കട്ടെ. അതുപോലെ ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിലാകട്ടെ എതിരില്ലാത്ത 11 ഗോളിനാണ് ഗോകുലം കേരള FC വിജയിച്ചത്. ഇതോടെ ഒക്ടോബർ 9 നടക്കുവാൻ പോകുന്ന ഗോകുലം കേരള FC വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് FC മത്സരത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്.